ഈ കാണുന്നതും അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് കുളം എന്നല്ല, കുളം. അത് ഇത്രയോടെ ഒരു എന്താ പറയുക, പടവൊക്കെ ഇട്ടിട്ടുണ്ട്. പടവല്ല, ചെറിയൊരു മതിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയും മിക്കവാറും കുളത്തിൻ്റെ അരുവത്തുള്ള മരമൊക്കെ എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ കണ്ടുപോകുന്നിരുന്ന മരം എന്ന് വെച്ചാൽ ഭയങ്കര വലിയ വേരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കണ്ട എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല, പക്ഷെ അതിൻ്റെ വേരാണ് ഈ കാണുന്നത്. ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. ഈ ചാനലിൽ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേ നാളായിട്ട് വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ആലോചിച്ചു, എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട്, അല്ലെങ്കിൽ നമ്മൾ കുറേ നാളിന് ശേഷം ഒരു വർഷം, അടുത്ത വർഷം ഈ സമയത്തൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ ഈ ലോക്ക്ഡൗൺ കാലത്ത് എന്ത് ചെയ്യുമായിരുന്നു, പ്രൊഡക്റ്റീവായിട്ട് എന്ത് ചെയ്യാമായിരുന്നു, അങ്ങനെയൊക്കെ ഒരു ചോദ്യമൊക്കെ നമുക്ക് വരുമ്പോൾ അതിനെന്തെങ്കിലും ഒരു ഉത്തരം കണ്ടെത്താനൊക്കെ വേണ്ടി ചെയ്യുന്ന വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നന്നായിട്ട് മഴക്കാരൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാട്ടിലൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് കറങ്ങി, ഒരു ബാഗിലൊരു ഒരു ചെറിയ സെൽഫി സ്റ്റിക്ക്, 2 ഫോണിടാനുള്ള കവർ, തൊപ്പി കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് താഴത്തോട്ടൊരു തോട് ഉണ്ട്. അപ്പോൾ ആ തോട് പെരിയാറിലേക്കാണ് പോകുന്നത്. പെരിയാർ വരെ ഒന്നും പോകാൻ പറ്റിയില്ലെങ്കിലും പോകണ വഴി കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ റോളൊക്കെ പോലെ ഫുള്ളൊരു നാച്ചുറൽ സൗണ്ട്, മാക്സിമം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ആഡ് ചെയ്യാതെ, നമ്മുടെ ചീവീടിൻ്റെ സൗണ്ടും, പകലല്ല ചീവീടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പാടത്തെ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെന്താ, എവിടെയോ മരം മുറിക്കുന്നുണ്ട്. പിന്നെന്താ, കാറ്റിൽ മറ്റേ സൗണ്ടും, പിന്നെ മഴ പെയ്യാൻ പോകുമ്പോഴുള്ള സൗണ്ടും, അങ്ങനെ ഞാൻ അധികം പറഞ്ഞ് കൊളാക്കല്ല. അങ്ങനെ ഫുള്ളി നാച്ചുറലായിട്ടൊരു സംഭവം, കുറച്ച് മൊമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്യാനാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ എത്രത്തോളം പ്രാവർത്തികമാകും എന്നറിയില്ല. അപ്പോൾ കൊളായാലും ഇല്ലെങ്കിലും ഉറപ്പായിട്ടും വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ. ഈ സാധനമല്ലേ, ഇത് ആക്ച്വലി വെള്ളിലയാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ താളിയൊക്കെ തേക്കാൻ ഉപയോഗിക്കുന്ന, തിളപ്പിച്ചിട്ട് ഉപയോഗിക്കും. ഇതാണെന്ന് തോന്നുന്നു വെള്ളില.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ. ഈശ്വര, 2 പശു. ആരുടെ പശുവാണോ? സ്മൈൽ പ്ലീസ്, സ്മൈൽ പ്ലീസ്. ഇവിടെ വഴി മാറാൻ സാധ്യതയില്ല, അഴിച്ചു വിട്ടേക്കാണല്ലേ കോപ്പ്. ഇത് തോട് അല്ലെങ്കിൽ കുളം പോലെ സെറ്റപ്പാന്ന് എനിക്ക് തോന്നുന്നു. പണ്ട് ഇവിടുത്തെ എല്ലാ വീടുകളിലും അല്ലെങ്കിൽ എല്ലാ കുടികളിലോടും ചേർന്ന് ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഈ തോടൊക്കെ വന്നത് അല്ലെങ്കിൽ തോട്ടിൽ ഇത്രയും വെള്ളമൊക്കെ വന്നത് കനാലൊക്കെ വന്ന പിന്നെയാണ്. അപ്പോൾ അതിനു മുമ്പ് മഴവെള്ളം ശേഖരിക്കാനും കാര്യങ്ങൾക്ക് വേണ്ടി നാട്ടിൽ എല്ലാ പറമ്പിലും ഇതുപോലെ പണ്ട് മാലിക്കണ്ടങ്ങൾ സെറ്റപ്പ് ആയിരുന്നല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു തോട് സെറ്റപ്പൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. വീട്ടിലെ കുടിയിലുണ്ട്. ഇപ്പോൾ വെറുതെ എടുക്കുകയാണ്, അതൊന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ട്. ഈ കാണുന്നതും അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് കുളം എന്നല്ല, കുളം. അത് ഇത്രയോടെ ഒരു എന്താ പറയുക, പടവൊക്കെ ഇട്ടിട്ടുണ്ട്. പടവല്ല, ചെറിയൊരു മതിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയും മിക്കവാറും കുളത്തിൻ്റെ അരുവത്തുള്ള മരമൊക്കെ എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ കണ്ടുപോകുന്നിരുന്ന മരം എന്ന് വെച്ചാൽ ഭയങ്കര വലിയ വേരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കണ്ട, എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല, പക്ഷെ അതിൻ്റെ വേരാണ് ഈ കാണുന്നത്. ഈ കാണുന്ന സംഭവം കണ്ട് പണ്ടത്തെ മണ്ണ് കൊണ്ടല്ല കല്ല് കൊണ്ട് പടുന്ന കയ്യാലകളാണിത്. ഭയങ്കര നൊസ്റ്റാൾജിക്കായിട്ടുള്ള സാധനമാണ്. ഹോളോ ബ്രിക്സോ സിമെൻറ്റ് ബ്രിക്സോ ഒന്നും ഇല്ലാത്ത സമയത്ത് അടിയിൽ നിന്ന് ഒരു ബേസും അതിൽ കല്ലിങ്ങനെ വെച്ച് നിരത്തി അതിൻ്റെ മുകളിൽ മണ്ണിട്ടാണ് ഇത്തരം കയ്യാലൊക്കെ ഉണ്ടാക്കുന്നത്. നടന്ന് നമ്മൾ വരുന്തോറും തോട് കുറച്ചുകൂടെ വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. തോടൊക്കെ ആക്ച്വലി പെരിയാറിലേക്കാണ്, കോടനാടൊക്കെ ഇട്ടിട്ടില്ലേ, ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. നമുക്ക് അത്രത്തോളം ഡിസ്റ്റൻസ് ഒന്നും ഇന്നൊരു ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റില്ല, കാരണം ഞാനും ഇതുവരെ പോയിട്ടൊന്നുമില്ല. കണ്ടോ, ഒരുമാതിരി വഴിയാണ്. ഇതിൽ ഏതിട്ടാണ് വഴി എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാലും നമുക്ക് പോയി നോക്കാം. അവിടെ ഒരു ചെതൽപ്പുറ്റുണ്ട്. ചെതൽപ്പുറ്റ് അത്ര വെറൈറ്റി സാധനമൊന്നുമല്ല, ഭയങ്കര കോമൺ ആയിട്ട് കാണുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ചെതൽപ്പുറ്റിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ സിനിമകളിലൊക്കെ പാമ്പൊക്കെ ആയിട്ടായിരിക്കും കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പാമ്പ് റിലേറ്റഡ് ആയിരിക്കും കണ്ടിരിക്കുന്നത്. ശരിക്കും അത്ര ഒരു വിഷയമോ കാര്യങ്ങളൊന്നുമില്ല. ചെതൽ പണിതിട്ട് ഉപേക്ഷിച്ച് പോയ കഴിഞ്ഞ ശേഷം ആണ് ഈ പൊത്തിൽ ചിലപ്പോൾ പാമ്പ് കയറിയിരിക്കും. അത്രയും വലിയ വിഷയമുള്ളൂ. നമ്മൾ കൈയിടാനൊക്കെ പോകാതിരുന്നാൽ മതി. അതാണ്. അവിടെ വെള്ളം ഒഴുകുന്നുണ്ട്, അതിൻ്റെ ഭയങ്കര സൗണ്ടുണ്ട്. സൂം ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ബോറായിരിക്കും. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി റോഡിലെത്തിയേക്കാണ്. ആക്ച്വലി ഈ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തല്ല, വേറെ പഞ്ചായത്താണ്. ബോർഡറൊക്കെയാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് തോട് വഴി വേറെ പഞ്ചായത്തിൽ കിടന്ന് അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. കോമഡിയാണല്ലേ.
റോട്ടിലിറങ്ങും, പക്ഷേ മാസ്ക് വെക്കേണ്ടി വരും. ഇവിടെ മാസ്ക് വെക്കാതിരുന്നു വെച്ചാൽ മറ്റേ മനുഷ്യരെ കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ്. തോട്ടിൽ അത്യാവശ്യം മീനുണ്ട്. എന്തെങ്കിലും മീൻ പിടിക്കാനൊക്കെ വരികയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. പക്ഷേ ഈ മീനൊന്നും ഒരിക്കലും ചൂണ്ടയെ കൊത്തുന്ന ടൈപ്പ് മീനല്ല, എല്ലാം വലയിട്ട് പിടിക്കുന്ന ടൈപ്പ് മീനാണ്. അപ്പോൾ വലയില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ മീൻ പിടിക്കാൻ ഇറങ്ങാത്തത്. എന്നാലും നമുക്കൊരു വലയൊക്കെ ഏകദേശം സെറ്റപ്പ് ചെയ്തിട്ട് നോക്കാം. പക്ഷേ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ചെരുപ്പിട്ടിട്ടില്ല. അപ്പോൾ റോഡിലിറങ്ങുമ്പോൾ അത്യാവശ്യം വെയിലുള്ള സമയമായിരുന്നുകൊണ്ട് നല്ല അടിപൊളിയായിരിക്കും. വെയിലായതുകൊണ്ട് അത്ര ഒരു ഭംഗി തോന്നില്ല, ഭയങ്കര ഓവർ എക്സ്പോസറായിട്ട് തോന്നും. ക്ഷമിക്കുക. പായലുണ്ടല്ലേ, പായലിൻ്റെ ഒരു ക്ലോസപ്പ് എടുക്കായിരുന്നു, നൈസായിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. റോട്ടിൽ വലിയ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അത്ര ചൂടോ കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ മാസ്ക് മുഖ്യം വെക്കില്ലേ. അപ്പോൾ ഇന്നൊരു സിമ്പിൾ വീഡിയോ പറഞ്ഞു എനിക്ക് തോന്നുന്നു. ഞാനത് എഡിറ്റ് ചെയ്ത് നോക്കിയാൽ എനിക്ക് എങ്ങനെ വരും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. എന്നാലും നമ്മുടെ ഒരു പേഴ്സണൽ ഹാപ്പിനെസ് കുറച്ച് അത്യാവശ്യം നല്ല ബീറോളും ഡിസ്ക്രിപ്ഷൻ കുറച്ച് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. പറ്റുമെങ്കിൽ ഞാൻ വോയിസ് ഓവർ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത വീഡിയോ കൊണ്ട് ശരിയാക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. ഓക്കെ.